Não, que Jorge, pô. Jorge, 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 Jorge. നമുക്ക് ചോദിച്ചു പോവാം. ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് യുവജനതയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. മിക്കവാറും ദിവസങ്ങളിൽ ഈ ഉള്ളവന്റെ ഇൻബോക്സ് യുവജന സുഹൃത്തുക്കളുടെ ചോദ്യങ്ങൾ കൊണ്ട് നിറയാറുണ്ട്. എല്ലാത്തിനും ഒന്നും ഉത്തരം കൊടുക്കാനടി ഉള്ളവനെ കൊണ്ട് പറ്റിയില്ലെങ്കിലും ചിലതിനെയൊക്കെ അഡ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറും. എന്തായാലും ചോദ്യം ചോദിക്കുക വളരെ നല്ലൊരു കാര്യമാണ്. ഇവിടെ മാത്യു ചാപ്റ്റർ 15:21-28 കാനാങ്കാരിയായ ഒരു സ്ത്രീയുടെ വിശ്വാസത്തെ പറ്റി പരാമർശിക്കുന്ന ഒരിടമാണ്. ഇവിടെ യേശു എത്തിച്ചേർന്നിരിക്കുന്ന ഈ പ്രദേശം വലിയ തിരക്കിടന്ന് നോക്കു മാറി തന്റെ പീഡാനുഭവത്തിനു വേണ്ടി ശാന്തമായ ഒന്ന് ഒരുങ്ങാം എന്നൊക്കെ ഉള്ള ഉദ്ദേശത്തോടു കൂടി യേശു എത്തിച്ചിരിക്കുന്ന ഇടത്ത് വെച്ചാണ് ഈ കാനാങ്കാരി യേശുവിനോട് സംസാരിക്കാൻ വേണ്ടി എത്തുന്നത്. പക്ഷെ പതിവിലും വിരുദ്ധമായ ചില ചോദ്യങ്ങളും ചില പ്രകോപനപരമായ പ്രസ്താവനകളും ഒക്കെ കൊണ്ടാണ് യേശു ഈ കാനാങ്കാരിയെ നേരിടുന്നത്. ഇസ്രായേൽ ജനത്തിന് നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് നിന്റെ മകളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടുക എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിരുത്സാഹപ്പെടുത്തുന്നത് പോലെ ഒക്കെ നമുക്ക് തോന്നുന്ന ചില വാക്കുകളൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട ചങ്ങാതി, ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം, ഈ സ്ത്രീ വരുമ്പോ കർത്താവിനെ അതിസംബോധന ചെയ്യുന്നത് ദാവീദിന്റെ പുത്ര എന്നാണ്. ഈ സംവാദങ്ങൾക്ക് ഒടുവിൽ ഈ സ്ത്രീ അവനെ അതിസംബോധന ചെയ്യുന്നത് കർത്താവേ എന്നാണ്, മൈ ലോർഡ് എന്നാണ്. ചോദ്യങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിൽ കുറച്ചുകൂടി വ്യക്തതയിലേക്ക് അവൾ കടക്കുകയാണ്. ദാവീദിന്റെ പുത്ര എന്ന് വിളിച്ച ആളിൽ നിന്നും എന്റെ ലോർഡ്, മൈ ലോർഡ് എന്ന് വിളിക്കത്തക്ക രീതിയിലേക്ക് അവൾക്ക് വളർച്ച ഉണ്ടാവുകയാണ്. യുക്തിസഹജമായി ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്ന ഒരു ജീവി എന്ന നിലയിലാണ് നമ്മൾ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരായ ഒരു വർഗമായി മാറുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുന്ന നമ്മുടെ പ്രവണതയെ ഒരിക്കലും വിശ്വാസ ജീവിതത്തിൽ മാറ്റി നിർത്തരുത്. ചോദ്യങ്ങൾ ധാരാളം ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട ഈ ഉള്ളവന്റെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഒരു യുവജന സുഹൃത്ത് ചോദിച്ചു, സിനിമയും സാഹിത്യവും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വചനവുമായി ചേർത്ത് വെച്ച് പറയുന്നതിന്റെ ലോജിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ചോദിച്ചു. നല്ല ചോദ്യമാണ്, ഞാനും പലപ്പോഴും എന്നോട് തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പക്ഷെ അറിവും വിവരവുമുള്ള പലരും നല്ലതാണ്, കുഴപ്പമില്ല, ഇത് പോസിറ്റീവാണ് എന്നൊക്കെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്തതുകൊണ്ടാണ് ഈ ഉള്ളവൻ ഇപ്പോഴും ഇത് തുടരുന്നത്. എനിക്ക് തോന്നുന്നു രണ്ട് കാറ്റഗറിക്കാരാണ് ഇതിനെ ഒരല്പം വിഷമത്തോടെ സമീപിക്കാൻ സാധ്യതയുള്ളത്. ഒന്ന്, ഈ ചിത്രങ്ങളും പിക്ചറും ഒക്കെ കണ്ടിട്ട് ഉള്ളിലേക്ക് പോകാതെ പിക്ചർ മാത്രം കണ്ടിട്ട് സംസാരിക്കണം, അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, അവർ ഉള്ളിൽ പറഞ്ഞ ടോക്ക് എന്താണെന്ന് കേട്ടിട്ടില്ല. രണ്ടാമത്തെ കാറ്റഗറിക്കാരൻ ദൈവത്തെയും ദൈവീയ കാര്യങ്ങളെയും ഒക്കെ കുറെ കൂടി ഭയഭക്തി ബഹുമാനത്തോടെ ഇച്ചിരി സീരിയസ് ആയിട്ട് കാണുന്ന ആളുകളായിരിക്കാം. അവർക്ക് ചിലപ്പോൾ ഇച്ചിരി ഷഠിക്കാരനോ ദേഷ്യക്കാരനോ ഒക്കെ ആയിരിക്കാം വിഷു. പക്ഷേ എന്റെ ദൈവവിശ്വാസത്തിൽ കുറെ കൂടി ചങ്ങാതിയായി കൂടെ കൂട്ടാവുന്ന ഒരു തമാശ കേട്ട ചിരിക്കാവുന്ന ചുറ്റുപാടും കാണുന്ന ഉദാഹരണങ്ങളിലൂടെ കാലത്തോട് കഥകൾ മന്ത്രിച്ച കാലത്തോട് സ്വർഗരാജ്യത്തിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞ ക്രിസ്തു ഈ ചുറ്റുപാടുമുള്ള ഇപ്പോൾ കാണുന്നതിനെയും ഒക്കെ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഉപയോഗപ്പെടുത്തുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഈ ഒരു മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും ആ ചോദ്യം നല്ലതാണ്, എനിക്കും ഒരു ആത്മപരിശോധനയ്ക്ക് ഉപകാരപ്രദമാണ്. ഇതുപോലെ അനേകം ചോദ്യങ്ങൾ വിശ്വാസവുമായി ബന്ധപ്പെട്ടും ഒക്കെ യുവജന സുഹൃത്തുക്കൾ ചോദിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാം. ഈ ചോദ്യം ചോദിക്കുന്നത് തന്നെ നിങ്ങൾ ഇതിനെയൊക്കെ സീരിയസ് ആയി കാണുന്നു എന്നതിന്റെ ചില അടയാളങ്ങളാണ്. നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കാം, എല്ലാത്തിനും ഉത്തരം കിട്ടിയില്ലെങ്കിലും. ചൂടും തണുപ്പും ഇല്ലാതെ വെറും നിർഗുണന്മാരായിരിക്കുന്നതിന് പകരം നല്ല ചൂടുള്ള ചോദ്യങ്ങൾ കൊണ്ട് തണുത്തുപോയി നിന്റെ വിശ്വാസത്തെ ഒന്ന് തൊട്ടുനോക്ക്. നല്ല വെളിച്ചം കിട്ടും ഞങ്ങാതി, നല്ല തെളിച്ചു. തെളിച്ചമുള്ളൊരു ലോകത്തേക്ക് മതത്തിന്റെ കാമ്പിലേക്കും നടക്കാൻ ഈ ചോദ്യങ്ങൾ നമ്മെ സഹായിക്കും. കാരണം മതാത്മകത ഏറെ പെരുകുന്ന ഒരു കാലത്താണ്. മനുഷ്യരും മൃഗവും തമ്മിൽ വ്യത്യാസമില്ലാത്തതുപോലെ മതത്തിന്റെ പേരിൽ മനുഷ്യൻ വെട്ടിമരിക്കുന്ന ഒരു കാലത്ത് മതത്തിന്റെ കാമ്പിലേക്ക് കടക്കാൻ ചോദ്യങ്ങൾ അനിവാര്യമാണ്. നമുക്ക് ചോദിച്ചു പോകാം. ദിസ് ഈസ് യുവർ ആർ ജെ ഫാദർ സൈനിങ് ഓഫ്.